ഡ്യൂഡിനെ വിളിക്കുന്നുണ്ട്. ബോക്സിനുള്ളിൽ 2 കയ്യില് 2 എണ്ണം. കണ്ടാ പേടിക്കൂട്ട്. ഗുഡ് മോർണിംഗ് ഗൈസ്. രാവിലെ തന്നെ നല്ല മഴയാണ്. ഡ്യൂഡിനെ വീഡിയോ ചെയ്യാൻ വിളിച്ചപ്പോൾ അവള് മാറ്റാണ്. പുതിയ ഡ്രസ്സ് കിട്ടിന്റെ അഹങ്കാരം ഗൈസ്. എന്തോ ലുക്കായി വരുന്നുണ്ട്. കാണിച്ചരാ ആരായി വരുന്നത്. ഓ മൈ ഗോഡ്. കുഞ്ഞാ സ്ലോ മോഷൻ വേണ്ട, സ്ലോ മോഷൻ അത് ഞാൻ ഓൾറെഡി ഇട്ടോളാം സ്ലോ മോഷൻ. ഏതാ ലുക്ക്. കുഞ്ഞോളെ ഫുൾ ഓർഡർ ആണല്ലോ. കുറച്ച് അധ്വാനിക്കിന്റെ വിചാരിച്ചിട്ട് ഇപ്പൊ ഫുൾ ടൈം ഓർഡർ ആണല്ലോ. എന്താണ് നൈറ്റിലിടാൻ പറ്റിയ ഡ്രസ്സാണ്. നൈറ്റിലിടാൻ പറ്റുക. എവിടുന്ന് ഓർഡർ ചെയ്താടി കുറിപ്പ്? ഞാൻ ഷൈവേ പറഞ്ഞൊരു വെബ്സൈറ്റ്. ഓക്കെ. സോ ഓരോന്നിട്ട് കാണിച്ചു തരാം. എനിക്ക് നോർമൽ അല്ല ഓക്കെ. എനിക്ക് ഓരോന്നിട്ട് കാണിച്ചോണ്ടോ? ഓക്കെ, ഓരോന്നിട്ട് കാണിച്ചു തന്നാ മതി. കൊള്ളാം. ഞാൻ രാത്രി തിളങ്ങ്. ഇവള് രാത്രി അതിനിടെ ഒരുമാതിരി എന്റെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ട്. ഇഷ്ടം. പക്ഷെ ഇത് നല്ല ഉണ്ട്. ഇത് ഇടാൻ പറ്റിയ സംഭവമാണ്. ഇത് നല്ല കളർ ടോപ്പ് മാത്രം. കണ്ടോ? ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് വേറൊന്നുണ്ട്. ഇത് കണ്ടോ, കളർ കണ്ടോ? ഞാൻ സെലക്ട് ചെയ്ത് ഇത് സെയിം കളർ ആണല്ലോ. നല്ല ഡിഫറൻസ് ഉണ്ടോ ക്യാമറയില്? പക്ഷെ ക്യാമറയിൽ അത് സെയിം മാതിരി കേട്ടോ ഇന്നലെ കാണുന്നത്. ഏകദേശം സെയിം മാതിരി. ഇവളി 3 എണ്ണം ഇട്ടിട്ട് കാണിച്ചു തരട്ടോ. ആടാ, നിനക്ക് കളറെല്ലാം ചേരുന്നുണ്ടോ? നമ്മള് നല്ല കളർ ചേരുന്നുണ്ട് കേട്ടോ. സോ ഞാൻ അടുത്തിട്ടോ. അടുത്തിട്ട് പോവാ. 2ാമത്തെ ഡ്രസ് ഇട്ട് ഡ്യൂട്ടി വന്നിട്ടുണ്ട്. ശരിക്കും ഡ്യൂട്ടിക്ക് എന്താ പറയാ, കിടന്നുറങ്ങാൻ പോകുന്നുള്ളൊരു മൂഡില്ല ഞങ്ങളെ. കൊള്ളാല്ലേ? നല്ല ലൈറ്റ് വെയിറ്റ് സാധനം. കൊള്ളാം. ഇനി അടുത്തിട്ട് വരൂ. അതുകൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാം. ഞാൻ ഇത് എടുത്തത് ഷൈവേ.com അതിൽ എല്ലാ ടൈപ്പ് ഉണ്ട്. നൈറ്റ് വ്യൂസ്, ഇന്നർ വ്യൂസ് ഒക്കെ മെയിൻ ആയിട്ട് നല്ല ക്ലോത്ത് ആണ്. എല്ലാ കളറും ഉണ്ട്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അതാണ് മെയിൻ സംഭവം. ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ ലിങ്ക് ഒക്കെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ പോയി ക്ലിക്ക് ചെയ്തോണ്ട് പർച്ചേസ് ചെയ്യും ഗൈസ്. നിങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ചിരിക്കാന്ന് വിശ്വസിക്കുന്നു. ടുഡേ സോ എക്സൈറ്റിംഗ് ഡേ ഗൈസ്. കാരണം വെച്ചാൽ ഞാനിന്നൊരു പെറ്റിനെ വാങ്ങാൻ പോവാ. പെറ്റ് എന്ന് പറയുമ്പോൾ നോർമൽ പെറ്റല്ല, ഇത് കണ്ടാ പേടിക്കോട്ടും ഗൈസ്. അങ്ങനത്തെ ടൈപ്പ് ഒരു പെറ്റിനാണ് ഞാൻ വാങ്ങാൻ പോകുന്നത്. ഡ്യൂഡിക്ക് ഒരു ഐഡിയ ഇല്ല. ക്ലാസ്സിൽ പോയതിനു ശേഷം ഡ്യൂഡി എപ്പോഴും പറയും ഒരു പൂച്ചനെ വാങ്ങണല്ലേ, തത്തമ്മനെ വാങ്ങണം, കുറെ പെറ്റ്സിനൊക്കെ വളർത്തി. സോ ഞാൻ ഇന്ന് അവളോട് പറഞ്ഞു ഞാനൊരു പുതിയ പൂച്ചനെ അല്ലെങ്കിൽ തത്തനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി വരാത്. നമ്മളെ ടെറർ പെറ്റിനെ വാങ്ങാൻ വേണ്ടിട്ട് നമ്മളെ പെറ്റ് ഹൈവിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു 20 മിനിറ്റ് ഉണ്ട്. സോ ഞാനിപ്പം വിശ്വാസിന്റെ വീട്ടിലാണ്. കാരണം വെച്ചാൽ ഇത് കുറച്ച് സീനുള്ള സാധനമാണ്. അത് കയ്യിൽ നിന്ന് പോയാൽ പണി കിട്ടും. സോ ആർ യു റെഡി ഫോർ അവർ പെറ്റ് ഹണ്ടിങ്? അത് എന്റെ ക്ലാസ് അല്ല, നമുക്ക് നമുക്ക് പോകാം ഗൈസ്. മറ്റേ വണ്ടി നമ്മളങ്ങനെ കയറിയിരിക്കുന്നു. നമ്മളുടെ മച്ചാന്റെ അടുത്തിരിക്കുന്നു. ഹായ് ബ്രോ. ഗൈസ്, നമ്മള് പെറ്റ് ഹൈവിൽ എത്തിയതാക്കണം. നമ്മളെ മച്ചാൻ ഇതാക്കണം. ഇതിന്റെ പേരെന്തായിരുന്നു? ഇഗ്വാൻ. വലിയൊരു ഇഗ്വാനൊക്കെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ക്ലാസ് അടിക്കുക. ഓ മൈ ഗോഡ്. എന്റെ പേടിയുണ്ടോ? എന്താ നല്ല അടിപൊളി മഞ്ഞ കളറിലൊക്കെ വലിപ്പം നോക്കിയുണ്ട്. നമ്മൾ അടുത്ത പെറ്റിനും കൂടി എടുത്ത് കയ്യിൽ വെക്കുന്നുണ്ട്. ഇത്ര സ്നേഹിയോ, ഇത്ര പെറ്റ് സ്നേഹിയോ എന്റെ അളിയ. 2 കയ്യിൽ 2 എണ്ണം. സോ നമ്മള് വാങ്ങിയ പെറ്റ് ഇതാക്കണം, ജസ്റ്റ് ഇതാക്കണം. ബോക്സിനുള്ളിൽ കേസ് ഞാൻ ബോക്സ് തുറന്നിട്ട് കാണിച്ചു തരാം എന്ത് ടൈപ്പ് പെറ്റാണ്. ഇത് കണ്ട ഡ്യൂഡി എന്തായാലും ഓട്ടും കേസ്, മിക്കവാറും ഓട്ടും. സോ ഓൾ താങ്ക്സ് ടു നമ്മുടെ സ്വന്തം ബ്രോന്റെ പേരെന്തായിരുന്നു? ബാസി. പെറ്റ് ഹാവിലാണ്. ഒരു ഇത് എല്ലാ ടൈപ്പ് പെറ്റ്സും എല്ലാ സാധനങ്ങളും ഉണ്ട്. സോ വേണമെങ്കിൽ ഇവിടെ ഒന്ന് വാങ്ങാം. നമ്പർ താഴത്ത് കൊടുക്കാം. ഓക്കെ. എന്റെ അമ്മ, എന്റെ അമ്മ. സോ നമ്മള് വാങ്ങിയ പെറ്റ് എന്താണ്? വെയിറ്റ്, നമ്മള് വാങ്ങിയ പെറ്റ് കുറച്ച് ടെററാണ്. അതിനാ ഞാൻ ഇവരെ വിളിച്ചത്. ഇവർക്ക് തത്തനെ പിടിച്ചിട്ടല്ല പേടി. അപ്പൊ ഇത് സീനായിരിക്കും. അപ്പൊ ഞാൻ അൺബോക്സ് ഉണ്ട്. ചെയ്താ തുറന്നു.
ഗൈസ് ഇത് ഒറിജിനൽ ആട്ടോ, ഒറിജിനൽ സ്നേക്ക് ആണ്. സോ ഇതും കൊണ്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. ഓ മൈ ഗോഡ്, ഇളക്കല്ലേ ലൈനെ? ഇളക്കുണ്ടോ തലവൊക്കെ വെച്ചേക്കാ. ഓക്കെ, അടച്ചടച്ചടച്ചടച്ച. ഒരു തത്ത ഇരുന്നതിന്റെ വിഷമം എനിക്ക് ഇതുകൊണ്ട് മാറിയിട്ടില്ല. ഡ്യൂഡിനെ വിളിക്കുന്നുണ്ട് എടുത്തെടുത്ത്. കുഞ്ഞോ, നമ്മൾ പെറ്റിനെ വാങ്ങി, അടിപൊളി സാധനം. ആ വാങ്ങി അവർ അടിപൊളി പെറ്റ് വാങ്ങിയിട്ട് ഇന്നിതാ ഡോർ വർക്ക്. ഞാൻ ഇപ്പൊ എത്തും, ഒരു 5 മിനിറ്റ് വേഗം. ആ ചോറൊക്കെ ഓർഡർ ചെയ്യാം. നീ പെറ്റിനാദ്യം കാണുന്നു മോളെ, എന്താ ഓർഡർ ചെയ്യാ. സോ നമുക്ക് ഏതായാലും ഇനി വീട്ടിലേക്ക് പോവാം. പെറ്റിനെ വാങ്ങിയെന്നാണ് പറഞ്ഞത്. എന്ത് പെറ്റാന്ന് അവൾക്ക് ഒരു ഐഡിയ ഇല്ല. കുഞ്ഞാ, how are you? നമ്മളെ വിശ്വാസാണ്. ഇതെന്താ സാധനം അറിയാം, എനിക്ക് ഒറ്റയ്ക്ക് പിടിക്കാൻ കഴിയില്ല, അത് കുറച്ച് വെയിറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഗൈസ് അപ്പൊ നമ്മളെ പെറ്റിനവിടെ വെച്ചിട്ടുണ്ട്. കുഞ്ഞ് ഇത് പാറി പോകാണ്ടിരിക്കാൻ ഞങ്ങൾ ഇതാക്കണ ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പക്ഷെ തത്തമ്മനെ കൊണ്ടപ്പോ ഫിഷിനെ വരെ നമുക്ക് എന്തെങ്കിലും മേടിക്കാൻ. അതെ, ഇന്നലെ ഞങ്ങൾ ഫിഷിനെ വാങ്ങിയപ്പോ വന്നൊരു മൂടാണ്, ഒരു പെറ്റിനെ കൂടി വാങ്ങണം. സോ ആർ യു എക്സൈറ്റഡ്? എന്താന്നൊരു ക്ലൂ തരുമോ? നീ ഗസ് ചെയ്യില്ല, വിശ്വാസം ഇവള് ഗസ് ചെയ്യട്ടെ. നീ ഗസ് ചെയ്യ. അത് പറയാനില്ല, ചുമ്മാ. വലുതാണോ? തത്തല്ല കിളിയല്ല. തത്ത കിളിയിൽ പെടൂലേ? പപ്പിയൊന്നല്ല, പപ്പിയും പൂച്ചൊന്നല്ല. പൂച്ച ഉത്തര ചേർക്കണം. അതിന്റെ പേരെന്തായിരുന്നു? നമ്മൾ അവിടുന്ന് കയ്യിൽ പിടിച്ച വേറെ സാധനല്ലേ, എരുമ. സോറി എരുമ വേറെ ആണല്ലോ. സോ എന്നാ ക്യാമറ പിടിച്ചോ, ഞാൻ അവൾക്ക് കൊടുക്കാം. ഞാൻ തരാൻ പോകുന്ന ഈ എന്താ പറയാ, ഈ പെറ്റിനെ നോക്കി വളർത്തി വലുതാക്കുന്ന പ്രോമിസ് ചെയ്യും. പ്രോമിസ് ചെയ്യും. കാരണം അവള് കൊറേ കാലമായിട്ട് എന്നോട് പറഞ്ഞ കേസ് ഒരു പെറ്റിനെ വേണോ. ലാസ്റ്റ് ഇത് പിന്നെ ഒളിച്ചൊന്നും ഓടൂലല്ലടാ, ഇത് ഒളിച്ചോടൂല. ഇല്ലല്ല, പിന്നെ ജനലിന്റെ കൂടെ നോക്കൂല. നല്ല ക്യൂട്ട് സാധനം. രാവിലെ കഴിക്കും. അതൊക്കെ ഒന്ന് റെഡി ചെയ്ത് കൊടുക്കണം. നീ ഹോട്ടലിൽ കൂടെ അൺബോക്സ് ചെയ്യടി. കഷ്ടോട് സാധനം കൊണ്ട് ഞങ്ങൾ ഞാൻ പഠിക്കാം. ഈ സമയത്ത് ഒരു ക്യൂട്ട് പെറ്റാണ്, നമുക്ക് കയ്യിൽ പിടിച്ച് വളർത്താൻ പറ്റുന്ന ഒരു പെറ്റാ അല്ലെ? സിമ്പിൾ. എന്റെ കുട്ടി തുറന്നു. ഞങ്ങളെ കാരണം എടുത്ത് കഴിച്ചതല്ലേ? സീരിയസ്ലി നീ നോക്കുന്നത് അങ്ങോട്ട് ഇരി. ലൈറ്റ് ഇല്ലാതെ നമുക്ക് കാണുന്നില്ല നിന്റെ. സീരിയസ്ലി ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങള്. തുറന്നോ. പിന്നെ കണ്ണ് അടച്ചു തുറന്നു. നീ ഇങ്ങോട്ട് അതേ തുറന്നാ മതി. അവിടെ തന്നെ തുറക്കണം. ഐസ്ക്രീമിന്റെ ഒക്കെ പോലത്തെ തുറക്കലാണ്. വിൽമിൽക്കിന് പെറ്റ് ഭയങ്കര ഇഷ്ടാ. വിൽമിൽക്കിന്റെ നല്ല പാമ്പാണ്. അങ്ങോട്ട് കാട്ടാപ്പിള്ള വെക്കാം. ഓ മൈ ഗോഡ്, ഒരു ടൈമില്ല. ഇല്ല ഒരു ടൈമില്ല. എടുത്തോ സാധനം എടുത്തോ. ഇതാണ് സാധനം. ആ പെട്ടിയോടെ കൂടി എടുക്കാം. സോഫന ഉള്ള വെക്കാം. ഇവനക്ക് ഇതിനൊരു പേടിയില്ലേ? കൊള്ളാലോ. പക്ഷെ പെണ്ണുങ്ങളത് കടിക്കൂല, ലേഡീസിനത് കടിക്കൂല. എടുത്തോ ഇങ്ങോട്ട് കുഞ്ഞാളാ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ചെയ്തോ. ഞാൻ ഇങ്ങനെ ഉന്തിട നല്ലല്ല. ടൈം കിട്ടി ഞാൻ ചെയ്ത നമ്മളുടെ വീട്ടിലേക്ക് നമ്മളുടെ ക്യൂട്ട് പെറ്റിന് സ്വാഗതം. ഞാൻ ഇത് ടിവിയിൽ ഒരുപാട് കണ്ടിട്ടോ. ഇതിന് പേരിടണല്ലോ. എന്ത് പേരിടൂ? അപ്പു അപ്പൂന്ന് പേരിടാ. അല്ല കുട്ടാപ്പി. മിൽക്ക് ഷേക്ക് കഴിക്കുക. നീ ഇവിടെ ഇരിക്കും. ഇഞ്ഞോളെ എടി സീനില്ല. ഇല്ല പേടിക്കണ്ട, ഇരിക്കി. നീ ഇരിക്കുന്നത് എടി ഞാനതിന് തൊട്ടതാ. നീ ഇരിക്കി, നീ ഇരുന്ന് നോക്ക്.
സീരിയസ്ലി ഇരുന്ന് നോക്കി. കൊട്ടുമായിട്ട് അത് തുറക്കും വാ. നീ തലോടി നോക്കി. പക്ഷെ അറിയാത്തൊരു തൊട്ട എന്തേലും നീ തലോടി നോക്കി. നാവിടുന്നു പുറത്തേക്ക്. നീ തലോടി നോക്കടി. ജസ്റ്റ് തലോടി നോക്കി. നിക്കാടെ. ഓക്കെ ഓക്കെ. ഇവളെ അത്ര പേടിച്ച് ഞാൻ വിചാരിച്ചു ഇത്ര ഒരു ഓട്ടോ ഓടിയില്ല വിശ്വാസം. ഇത്രയും ടെററായിട്ടുള്ള പെറ്റിനെ ആദ്യമായിട്ട് വാങ്ങണം. ഓ മൈ ഗോഡ്. സീരിയസ്ലി ഇത് വളർത്താനുള്ള ഞങ്ങളെ. ആ ഇതിന്റെ റേറ്റ് പറഞ്ഞ 1,30,000. 1,00,000 മുകളിലാട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. സോ നല്ല വലിപ്പം നോക്കൂ. ഭയങ്കര സീനാവും. ഇപ്പൊ ഏകദേശം തൊട്ടോക്ക്. അങ്ങനെ തന്നെ അങ്ങനെ തൊട്ട് പഠിക്കല്ലേ. അതെന്തൊരു സാധനമാണോ മോളെ. എനിക്ക് പേടിപ്പിക്കില്ല. ഓ ക്യാമറ കണ്ടിട്ട് അഗ്രഷൻ ആണോ? അഗ്രഷൻ. സോ ഇനി ഞങ്ങള് ഈ സാധനം ഡ്യൂഡിന്റെ കഴുത്തിലൂടെ ഇടും. കഴുത്തിലിടും. നിലത്തിടരുത്, കയ്യിൽ പിടിക്കണം. അതുപോലെ പ്രത്യേകിച്ച് നിലത്തൊന്നും ഇടരുത്, കയ്യിൽ പിടിക്കണം. ഇല്ല അത് കുഴപ്പമില്ല. വാ പിടിക്ക് വാ നീ ആടന്നോ. പേടിയാണ്. ഇല്ല എന്തിനാ പേടിക്ക. നടക്ക് മെല്ലെ അങ്ങനെ ഡ്യൂഡിന്റെ പുതിയ പെറ്റ്. പേടിക്കണ്ട. പോസൊക്കെ ചെയ്ത് എന്റെ കുഞ്ഞു പേടിണ്ടോ? പേടിയോ? ഫസ്റ്റ് ടൈം കേട്ടോ എങ്ങനെ ഭയങ്കര സോഫ്റ്റ് കേട്ടോ ഇതിന്റെ ശരീരം. ഇത് ലാസ്റ്റ് ടൈം ആവാതെ നോക്കി കേട്ടോ. മുമ്പോട്ട് നീങ്ങുന്നു. അപ്പൊ നമ്മള് കൈ മുമ്പോട്ട് നീക്കി കൊടുക്കണല്ലേ. ഒരുപാട് കാണാനില്ല ഇങ്ങനത്തെ. അങ്ങനെ ഡ്യൂഡിന്റെ പുതിയ പെറ്റ് ഇവിടെ എത്തിയിരിക്കുന്നു ഗൈസ്. ഇപ്പൊ പേടി മാറിയില്ലേ? ഫേസ് ഇങ്ങനെ എടുക്കാൻ എന്താ ഡയലോഗ് കുഞ്ഞുമോളെ? സീരിയസ്ലി നത്തിങ് ബേബി, നത്തിങ് ഇല്ല. ഇപ്പൊ ഇഷ്ടപ്പെട്ടില്ലേ? ഓ പോളി ഒന്നും ചെയ്യില്ല. അത് മുഖം കൊണ്ട് പേടിക്കണ്ട. ഒന്നും ചെയ്യില്ല. എന്നെ കണ്ടിട്ട് എന്റെ മോളെ കുഞ്ഞാളെ പാമ്പ് മടിയിലില്ലാന്നാണ് വിചാരിച്ചത്. അതല്ല എന്റെ പോളിസി. അങ്ങനെ എന്നാലും നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഇതിന് വിഷമുണ്ടോ പല്ലുണ്ടോ ഒക്കെ നമ്മള് ശ്രദ്ധിക്കണം. ഒക്കെ നമ്മൾ ആക്കിയിട്ട് പിന്നെ കുഴപ്പമില്ല. ഒരു കുഴപ്പമില്ലെങ്കിൽ. പക്ഷെ സാധനം നരി കേട്ടോ. ഭയങ്കര മൂട് സാധനം. എന്റെ പോക്കറ്റിന്റെ ഉള്ളിൽ പോകുന്നു. ഓക്കെ സെറ്റാ. അടിപൊളി. പേടിച്ചോ? അടിപൊളി. കയ്യൊന്ന് വാഷ് ചെയ്തോ? പേടിച്ചോ? പേടിയില്ല. ഇപ്പൊ പേടിയില്ല. അപ്പം ഈ പെറ്റിനെ നമ്മളിനി പെറ്റിനെ പേരിടണം. അങ്ങനെ കുറെ പരിപാടികളുണ്ട്. നമുക്ക് കുട്ടൂസൻ എന്ന് പേരിടാം. കുട്ടൂസൻ. സോ കുറച്ച് പേടിച്ചോണ്ടാണ് വീഡിയോ ചെയ്തതെങ്കിൽ ഒരുത്തൻ പേടിച്ചിട്ട് വെള്ളം കുടിക്കണ്ട. അവിടെ എന്തൊക്കെ പറഞ്ഞാലും പാമ്പാണ് ഗൈസ്. ആ ഒരു പേടി മനസ്സിലുണ്ടാവില്ലേ? സോ ഇത് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തലയിലൊക്കെ ഗൈസ്. ബൈ. ടേക്ക് കെയർ.